Hey guys, welcome back. ഞാൻ ദിവ്യ. ഇൻഡിഗോ എയർലൈൻസിൽ ഫീമെയിൽ ക്യാബിൻ ക്രൂവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് എന്താണ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻസ് നോക്കാം, വീഡിയോ കാണാം. ഇൻഡിഗോയിൽ ഫീമെയിൽ ക്യാബിൻ ക്രൂവിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മെയിൽ ക്യാബിൻ ക്രൂവിന് ഇൻഡിഗോയിൽ എടുക്കാറില്ല. ഫീമെയിൽ ക്യാബിൻ ക്രൂവിൻ്റെ വേക്കൻസി വന്നിട്ടുള്ളത് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 to 27 ആണ്. ഈ ഏജിനിടയ്ക്കുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ +2 ആണ്. +2 കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ലാംഗ്വേജിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷും ഹിന്ദിയും നിങ്ങൾ ഫ്ലുവൻ്റ് ആയിരിക്കണം. ആ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഹൈറ്റ് റിക്വയർമെൻറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മിനിമം 155 cm ആണ് ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത്. അതിന് അക്കോർഡിംഗ് ആയിട്ടുള്ള വെയിറ്റ് ആയിരിക്കണം. നിങ്ങളുടെ BMI എപ്പോഴും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിസിബിൾ ടാറ്റൂസ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. യൂണിഫോമിൽ ഇൻഡിഗോയുടെ യൂണിഫോം നിങ്ങൾക്ക് നെറ്റിൽ നോക്കി അറിയാൻ പറ്റും. ഹാഫ് സ്ലീവ് ആണ് അവരുടെ യൂണിഫോം. അതുപോലെ തന്നെ നീ ലെങ്ത് ആണ് ആ ഒരു യൂണിഫോം. അപ്പോൾ ആ യൂണിഫോമിനകത്ത് ഉള്ള ടാറ്റൂസ് ഒന്നും കുഴപ്പമില്ല. പക്ഷേ യൂണിഫോമിന് പുറത്ത് നിങ്ങൾ ഇടുന്ന സമയത്ത് ടാറ്റൂസ് ഒന്നും വിസിബിൾ ആയിരിക്കാൻ പാടില്ല. ഇൻ്റർവ്യൂ വന്നിരിക്കുന്നത് ബാംഗ്ലൂർ, ഹൈദരാബാദ്, ചെന്നൈ, കൊച്ചിൻ ഈ സിറ്റീസിലേക്കാണ്. ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇൻഡിഗോയുടെ കരിയർ സൈറ്റിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ സൈറ്റിൽ സൈനപ്പ് ചെയ്യണം. സൈനപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ലോഗിൻ ID പാസ്വേഡ് ഉണ്ടാക്കി കഴിഞ്ഞ് നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. നിങ്ങളുടെ ഫോട്ടോഗ്രാഫ്സ് എല്ലാം തന്നെ അതിൽ നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കറക്റ്റായിട്ട് കയ്യിലുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇന്ത്യൻ പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. അത് കമ്പൽസറി ആയിട്ടുള്ളൊരു കാര്യമാണ്. അവരത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സും CV, അതുപോലെ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. ഫോട്ടോഗ്രാഫ് ഇപ്പോൾ പാസ്പോർട്ട് സൈസ് ആണെന്നുണ്ടെങ്കിലും ഫുൾ സൈസ് ആണെന്നുണ്ടെങ്കിലും രണ്ടും ഫോർമൽ ഡ്രസ്സിലായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഡ്രസ്സിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഫോർമൽ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഹാഫ് സ്ലീവ് ആയിട്ടുള്ള ഡ്രസ്സായിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. കാരണം അവർ ഹാഫ് സ്ലീവ് ആണ് അവരുടെ യൂണിഫോം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഫോർമൽ സ്കേർട്ടോ അല്ലെങ്കിൽ ബ്ലൗസോ ആയിരിക്കണം നിങ്ങൾ ഇട്ടിരിക്കേണ്ടത്. വൺസ് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ ഡേറ്റ് നിങ്ങളെ ഇൻഡിഗോ നേരിട്ട് അറിയിക്കുന്നതായിരിക്കും. ചിലപ്പോൾ ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരിക്കും, ചിലപ്പോൾ അവർ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആയിരിക്കും തരുന്നത്. ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് മാത്രമേ അവർ ഇൻ്റർവ്യൂവിന് വിളിക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഇപ്പോൾ എയർലൈൻസൊക്കെ വേക്കൻസീസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു ഇനിയിപ്പോൾ എയർലൈൻസിൽ പെട്ടെന്ന് വേക്കൻസീസ് ഒക്കെ വരുമെന്നുള്ളത്. തീർച്ചയായിട്ടും എയർലൈൻസ് എല്ലാം തന്നെ അടുത്ത വർഷത്തോടു കൂടി ബാക്ക് ടു നോർമൽ ആവാനുള്ള ചാൻസ് ഉണ്ട്. വേക്കൻസീസ് ഒക്കെ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ CV ഒക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. എപ്പോഴും CV പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ പ്രിസൈസ് ആയിട്ടുള്ള CV ആയിരിക്കണം നിങ്ങൾ ഉണ്ടാക്കേണ്ടത്. അതിൻ്റെ ഒരു CV ഫോർമാറ്റ് ഞാൻ ദിവ്യ ഏവിയേഷൻ എന്ന് പറഞ്ഞ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ പറ്റുമെങ്കിൽ കണ്ടു നോക്കണം. അതുപോലത്തെ CV ഉണ്ടാക്കണം എന്ന് പറയുന്നില്ല, പക്ഷേ ഏകദേശം ആ ഒരു പ്രിസൈസ് രീതിയിലുള്ളൊരു CV ആയിരിക്കണം നിങ്ങൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യുക. ഇൻഡിഗോ എയർലൈൻസിൻ്റെ ഇൻ്റർവ്യൂ റൗണ്ട്സിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതും നിങ്ങൾക്ക് കുറച്ചും കൂടെ പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഫീഡ്ബാക്ക് എല്ലാം തന്നെ കമൻറ്റ് ചെയ്ത് പറയാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണാം. താങ്ക് യു സോ മച്ച്. ബൈ.